ഇന്നത്തെ ടോപ്പിക് ദ മീനിങ് ഓഫ് ആർട്ട് ബൈ ഹെർബർട്ട് റീഡ്. സർ ഹെർബർട്ട് റീഡ് ഒരു കവിയും സാഹിത്യ കലാ നിരൂപകനുമായിരുന്നു. 1922 മുതൽ 1931 വരെ അദ്ദേഹം വിക്ടോറിയ ആൻഡ് ആൽബർട്ട് മ്യൂസിയത്തിൽ ക്യൂറേറ്ററായിരുന്നു. കലാലോകത്തെ ഏറെ സ്വാധീനിച്ച അദ്ദേഹം 1936 ലണ്ടൻ ഇന്റർനാഷണൽ സർ റിയലിസ്റ്റ് എക്സിബിഷന്റെ സംഘാടകരിൽ ഒരാളായിരുന്നു. 1931 കലയെക്കുറിച്ചുള്ള ഹെർബർട്ട് റീഡിന്റെ ഒരു ആമുഖം ഒരു ക്ലാസിക്കായി സ്വയം അവരോധിക്കപ്പെട്ടു. എല്ലാ കാലഘട്ടങ്ങളിലെയും പെയിന്റിങ്ങുകൾ, ശില്പങ്ങൾ, കലാവസ്തുക്കൾ എന്നിവയെക്കുറിച്ചുള്ള വിലമതിക്കാനാവാത്ത ഒരു വിവരണം ഇത് നൽകുന്നു. ഇനി പാഠഭാഗത്തിന്റെ ചുരുക്കരൂപം എന്താണെന്ന് നോക്കാം. റീഡിന്റെ അഭിപ്രായത്തിൽ ആർട്ടിൽ പ്ലാസ്റ്റിക് കല അല്ലെങ്കിൽ ദൃശ്യകലയെ മാത്രമല്ല ഉൾപ്പെടുത്തേണ്ടത്, സാഹിത്യത്തിന്റെയും സംഗീതത്തിന്റെയും ആർട്ടുകൾ കൂടി ഉൾക്കൊള്ളണം. കലയുടെ ലക്ഷ്യം തന്നെ പ്രസാദിപ്പിക്കുക അല്ലെങ്കിൽ സന്തോഷിപ്പിക്കുക എന്നതാണ്. ഇതിൽ പ്ലാസ്റ്റിക് ആർട്ട് എന്ന് കണക്കാക്കുന്നത് വിഷ്വൽ ആർട്സുകളായ ഡ്രോയിങ്, പെയിന്റിംഗ്, സ്കൾപ്ചർ, ഫിലിം, ഫോട്ടോഗ്രാഫി എക്സെട്ര എന്നിവയാണ്. എല്ലാ കലകളും സംഗീതമെന്ന അവസ്ഥയെ ആഗ്രഹിക്കുന്നുവെന്ന് ഷോപ്പൻഹാവർ വിശ്വസിക്കുന്നു. സംഗീതത്തിലെന്ന പോലെ ഒരു കലാകാരന് തന്റെ പ്രേക്ഷകരെ ഒരു ആശയവിനിമയ മാധ്യമത്തിന്റെയും ഇടപെടലില്ലാതെ നേരിട്ട് ആകർഷിക്കാൻ കഴിയും. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ സംഗീതത്തിന്റെ രചയിതാവിന് മാത്രമേ തന്റെ ബോധത്തിൽ നിന്ന് ഒരു കലാസൃഷ്ടി സൃഷ്ടിക്കാൻ തികച്ചും സ്വാതന്ത്ര്യമുള്ളൂ. മാത്രമല്ല ഇതിനെ സന്തോഷിപ്പിക്കുക എന്നതല്ലാതെ മറ്റൊരു ലക്ഷ്യവുമില്ല. ആനുപാതികമായ കലയിലെ ചില ക്രമീകരണങ്ങൾ സന്തോഷകരമായ ഇന്ദ്രിയാനുഭവങ്ങൾക്ക് കാരണമാകുന്നു. ആനന്ദകരമായ ബന്ധങ്ങളുടെ ഈ ബോധം സൗന്ദര്യബോധമാണ്. വിപരീതാർത്ഥം മോശം മനോഭാവം എന്നതാണ്. നമ്മുടെ ഇന്ദ്രിയ ധാരണകൾക്കിടയിലുള്ള ഔപചാരിക ബന്ധങ്ങളുടെ ഐക്യം എന്നാണ് റീഡ് സൗന്ദര്യത്തെ നിർവചിക്കുന്നത്. എന്നാൽ അതേസമയം ചരിത്രത്തിന്റെ ഗതിയിൽ സൗന്ദര്യബോധം ചാഞ്ചാടുന്നതായി റീഡ് വാദിക്കുന്നു. ഒരു യഥാർത്ഥ ആർട്ട് സ്റ്റുഡന്റ് അഥവാ കലാ ഉപാസകൻ അവന്റെ അല്ലെങ്കിൽ അവളുടെ സൗന്ദര്യബോധം മാറ്റിവെക്കുകയും മറ്റ് കാലഘട്ടങ്ങളിലെ ആളുകളിലെ കലയുടെ മതിപ്പിനെ അഭിനന്ദിക്കുകയും വേണം. എല്ലാവരെയും തുല്യ താൽപര്യത്തോടെ പരിഗണിക്കുകയും എല്ലാ കാലഘട്ടങ്ങളിലെയും യഥാർത്ഥ കലയെയും വ്യാജകലയെയും തമ്മിൽ വേർതിരിച്ചറിയാൻ കഴിയുകയും വേണം. കല എപ്പോഴും സൗന്ദര്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മനോഹരമല്ലാത്തത് കലയല്ല. റീഡിന്റെ അഭിപ്രായത്തിൽ ഇതൊരു തെറ്റായ ധാരണയാണ്. കല മനോഹരമായിരിക്കണമെന്നില്ലെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ കലയെ നിർവചിക്കുന്നത് പലപ്പോഴും ആശയക്കുഴപ്പം ഉണ്ടാക്കും. സൗന്ദര്യം ആനന്ദം നൽകുന്ന ഒന്നാകാം. എന്നാൽ ഭക്ഷണം, മണം എന്നിവയും ഇതുപോലെ തന്നെ ആനന്ദം നൽകുന്നവയാണെന്ന് വാദിക്കാം. പക്ഷേ ഈ പ്രവർത്തനങ്ങളെ ഒക്കെ കല എന്ന് വിളിക്കാൻ കഴിയുമോ? ബെനഡക്റ്റോ ക്രോഷെ കലയുടെ വിശാലവും ഉൾക്കൊള്ളുന്നതുമായ ഒരു സിദ്ധാന്തം നൽകുന്നു. അവിടെ അദ്ദേഹം കലയെ അന്തർജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിൽ നിർവചിക്കുന്നു. പുരാതന കാലത്തെ നരവംശ തത്വശാസ്ത്രം കലയെ പ്രകൃതിയുടെ ആദർശവൽക്കരണമായി വീക്ഷിക്കുന്നു. സൗന്ദര്യത്തിന്റെ വ്യത്യസ്ത ആശയങ്ങൾ നിലവിലുണ്ടായിരുന്നു. ക്ലാസിക്കൽ കലയായ അപ്പോളോ ബെൽവിഡെയർ അല്ലെങ്കിൽ അഫ്രഡൈറ്റ് ഓഫ് മെലോസ് എന്നിവ അനുയോജ്യമായ മാനവികതയെ അല്ലെങ്കിൽ ഹ്യൂമാനിറ്റിയെ പ്രതിനിധീകരിക്കുന്നു. ഇത്തരത്തിലുള്ള സൗന്ദര്യം റോമിന് പാരമ്പര്യമായി ലഭിക്കുകയും നവോത്ഥാന കാലത്ത് പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്തു. ബൈസാന്റിയൻ ഐഡിയൽ എന്നത് മാനുഷികവും ബൗദ്ധികവും അമൂർത്തവുമാണ്. എന്നാൽ ഇതിനേക്കാൾ ഏറെ അത് ദൈവീകമായിരുന്നു. പ്രിമിറ്റീവ് ഐഡിയൽ എന്നത് നിഗൂഢവും കുറ്റമറ്റതുമായ ലോകത്തിന്റെ മുഖത്തു കാണുന്ന ഭയത്തിന്റെ പ്രകടനമായിരുന്നു. ഓറിയന്റൽ ഐഡിയൽ എന്നാൽ അമൂർത്തവും മാനുഷികമല്ലാത്തതും ഭാവനാപരവും എന്നാൽ ബൗദ്ധികമായതിനേക്കാൾ നൈസർഗികവുമാണ്. അതിനാൽ പലപ്പോഴും അവഗണിക്കപ്പെടുന്ന സൗന്ദര്യത്തിന്റെ ഒന്നിലധികം ആശയങ്ങൾ നിലവിലുണ്ടായിരുന്നു. കല മോശമാണെങ്കിൽ പോലും അതിനെ ഒരു കലാസൃഷ്ടിയെന്ന് നിയമപരമായി വിശേഷിപ്പിക്കാം. കലാപരമായ പ്രവർത്തനത്തിന്റെ മൂന്ന് ഘട്ടങ്ങളിൽ ആദ്യഘട്ടം എന്നത് ഭൗതിക ഗുണങ്ങളായ നിറങ്ങൾ, ശബ്ദങ്ങൾ,
സങ്കീർണവും നിർവചിക്കപ്പെടാത്തതുമായ ശാരീരിക പ്രതികരണങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള കേവലമായ ഒരു ധാരണയാണ്. അത്തരം ധാരണകളെ മനോഹരമായ രൂപങ്ങളിലേക്കും പാറ്റേണുകളിലേക്കും ക്രമീകരിക്കുന്നതാണ് രണ്ടാമത്തെ ഘട്ടം. മൂന്നാം ഘട്ടം എന്നത് മുമ്പ് നിലവിലിരുന്ന ഫീലിംഗ്സും ഇമോഷനുമായി പൊരുത്തപ്പെടുന്ന രീതിയിലുള്ള കാഴ്ചപ്പാടുകൾ ക്രമീകരിക്കുക എന്നതാണ്. ഇത് ഫീലിംഗ്സിന്റെയോ ഇമോഷന്റെയോ പ്രകടനത്തിലേക്ക് നയിക്കുന്നു. കലാപരമായ പ്രവർത്തനത്തിന്റെ മൂന്ന് ഘട്ടങ്ങളെ നിർവചിക്കുന്നതിലൂടെ റീഡ് കല പ്രകടനമാണ് അഥവാ ആവിഷ്കാരമാണ് എന്ന ബെനഡിക്റ്റോ ക്രൂച്ചേന്റെ ആശയത്തെ പിന്തുണയ്ക്കാൻ ശ്രമിക്കുന്നു. ക്രൂച്ചേന്റെ അഭിപ്രായത്തിൽ പ്രകടനം അഥവാ ആവിഷ്കാരമാണ് എല്ലാ കലയിലെയും സൃഷ്ടിപരമായ അടിസ്ഥാനം. ഒരു കലാകാരൻ തന്റെ ഇമോഷൻ അല്ലെങ്കിൽ മാനസികാവസ്ഥ പ്രകടിപ്പിക്കാൻ വാക്കുകൾ അല്ലെങ്കിൽ മറ്റു മാധ്യമങ്ങൾ കണ്ടെത്തുമ്പോൾ കലാസൃഷ്ടി ഇൻകാർണേഷന്റെ ഒരു പ്രോഡക്റ്റായി മാറുന്നു. അതിലൂടെ ഇമോഷൻസും ആവിഷ്കാരവും അല്ലെങ്കിൽ പ്രകടനവും വേർതിരിക്കാനാവാത്ത തരത്തിലുള്ള ഒരു ഐക്യം ഉണ്ടാക്കുന്നു. കലയിലെ നല്ല ഗുണങ്ങൾ, കലയിലെ മനോഹരവും അനൌപചാരികവുമായ ഗുണങ്ങൾ അല്ലെങ്കിൽ കലയിലെ മോശം ഗുണങ്ങൾ എന്നിവ തമ്മിലുള്ള വ്യത്യാസം കണ്ടെത്തുന്നതിൽ ക്രൂച്ചേ പരാജയപ്പെട്ടു എന്ന് റീഡ് വാദിക്കുന്നു. രൂപരഹിതമോ അനൌപചാരികമോ ആയ ഒരു പദപ്രയോഗം കലാസൃഷ്ടിയെന്ന് വിളിക്കപ്പെടാൻ അർഹതയുണ്ടാകാം അല്ലെങ്കിൽ അർഹതയില്ലായിരിക്കാം. സൗന്ദര്യാത്മകത എന്നത് മനുഷ്യരാശിയിലെ സ്ഥായിയായ ഒരു ഘടകമാണ്. അത് കലയിലെ രൂപത്തെ ക്രമപ്പെടുത്തുന്ന ഒരു ഘടകമാണ്. എന്നാൽ കലയെക്കുറിച്ചുള്ള മനുഷ്യന്റെ വ്യാഖ്യാനം അവന്റെ പെട്ടെന്നുള്ള ഇമോഷനുമായി പൊരുത്തപ്പെടുന്നു. അതിനാൽ ഒരേ കലാരൂപങ്ങൾക്ക് വ്യത്യസ്ത ആളുകൾ മാത്രമല്ല സിവിലൈസേഷന്റെ വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ വ്യത്യസ്തമായ പ്രകടനമായിരിക്കും ഉണ്ടായിരിക്കുക. ഒരു കലാരൂപത്തെ അതിന്റെ മെഷർ, ബാലൻസ്, റിഥം, ഹാർമണി എന്നീ തലങ്ങളിൽ വിശകലനം ചെയ്യാമെങ്കിലും അത് നൈസർഗികമായി ഉത്ഭവിക്കുന്നതാണ്. ഇത് ഇമോഷനെ നയിക്കുകയും അതിന് നിർവചനം നൽകുകയും ചെയ്യുന്നു. അതിനാൽ പുരാതന കല ഗ്രീക്ക് കലയേക്കാൾ സൗന്ദര്യത്തിന്റെ അളവിൽ കുറവാണെന്ന് പറയുന്നത് തെറ്റാണ്. കാരണം അത് സിവിലൈസേഷന്റെ മുൻ കാലഘട്ടത്തെ പ്രതിനിധീകരിക്കാമെങ്കിലും ആ കലാരൂപങ്ങൾക്ക് തുല്യമോ അതിലും മികച്ചതോ ആയ നൈസർഗിക രൂപത്തിൽ തന്നെ ആയിരിക്കും. കലയിൽ ഹാർമണി സൃഷ്ടിക്കുന്ന ജിയോമെട്രിക്കൽ പ്രിപ്പോർഷൻ അഥവാ ജ്യാമതീയ അനുപാതങ്ങൾ ദ ഗോൾഡൻ സെക്ഷൻ അഥവാ സുവർണ വിഭാഗം എന്ന് വിളിക്കപ്പെടുന്നു. നൂറ്റാണ്ടുകളായി കലയുടെ നിഗൂഢതയുടെ താക്കോലായി ഇത് കണക്കാക്കപ്പെടുന്നു. കലയിൽ മാത്രമല്ല പ്രകൃതിയിലും അതിന്റെ പ്രയോഗം സാർവത്രികമാണ്. അത് പലപ്പോഴും മതപരമായ ആരാധനയോടെ കൈകാര്യം ചെയ്യുന്നുമുണ്ട്. കഴിഞ്ഞ നൂറ്റാണ്ടിൽ നിന്നും വളരെ ഗൗരവത്തോടെയാണ് ഈ ഗോൾഡൻ സെക്ഷൻ കൈകാര്യം ചെയ്യുന്നത്. അതിനെക്കുറിച്ചുള്ള അവരുടെ ആശയം രൂപപ്പെടുത്തുന്ന വ്യാഖ്യാതാക്കളും വന്നു. പ്രകൃതിയിലും കലയിലും ഉള്ള എല്ലാ രൂപശാസ്ത്രത്തിന്റെയും താക്കോലാണ് ഈ ഗോൾഡൻ സെക്ഷൻ എന്ന് ജർമ്മൻ എഴുത്തുകാരനായ സീസിംഗ് തെളിയിക്കാൻ ശ്രമിച്ചു. കലാസൃഷ്ടികളിൽ എല്ലായിടത്തും ഈ വിഭാഗം പ്രബലമാണെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. എന്നാൽ തുടർന്നുള്ള അന്വേഷണം അദ്ദേഹത്തിന്റെ അവകാശവാദത്തെ ശരിവച്ചില്ല. എക്സ്പെരിമെന്റൽ എസ്തെറ്റിക്സിന്റെ സ്ഥാപകനായ ഗുത്സവ് തിയോഡ ഫെസ്ന ഇതിനെ തന്റെ ഗവേഷണത്തിന്റെ പ്രധാന വസ്തുക്കളിൽ ഒന്നാക്കി മാറ്റി. വാസ്തുവിദ്യ, പുസ്തകങ്ങളുടെ പേജുകൾ, ഈജിപ്തിലെ പിരമിഡുകൾ, ചിത്രകല എന്നിവയിൽ ശരിയായ അനുപാതം ഉറപ്പാക്കാൻ ഗോൾഡൻ സെക്ഷനുകൾ ഉപയോഗിക്കുന്നുവെന്ന് അവകാശപ്പെടുന്നു. പിയറോ ഡെല്ല ഫ്രാൻസിസ്കോയുടെ പെയിന്റിങ്ങുകൾ ജിയോമെട്രിക്കൽ ഓർഗനൈസേഷന്റെ അങ്ങേയറ്റത്തെ ഉദാഹരണങ്ങളാണ്. കലയിലെ അസന്തുലിതാവസ്ഥ വിശദീകരിക്കാൻ കവിതയുടെ പരസ്പര ബന്ധത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ഹൈപ്പോതീസിസ് റീഡ് നിർദ്ദേശിക്കുന്നു. വാക്യത്തിലെ ക്രമമായ മീറ്റർ തികച്ചും വിരസമാണ്. അതിനാൽ കവികൾ അവരുടെ സ്വാതന്ത്ര്യത്തിനനുസരിച്ചുള്ള മുൻകരുതലുകൾ എടുക്കുന്നു. അതായത് ചരണങ്ങൾ മീറ്ററിനുള്ളിൽ ഷഫിൾ ചെയ്ത് മുഴുവൻ താളത്തെയും ഒന്നിച്ചു ചേർക്കുന്നു. അതിന്റെ റിസൾട്ട് താരതമ്യപ്പെടുത്താനാവാത്ത വിധം മനോഹരമാണ്. കവിയുടെ താളത്തിന്റെയും മീറ്ററിന്റെയും വ്യത്യാസം പോലെ ആ മാറ്റത്തിന്റെ വ്യാപ്തി നിർണയിക്കുന്നത് നിയമങ്ങളല്ല, മറിച്ച് കലാകാരന്റെ സഹജവാസനയോ സംവേദക്ഷമതയോ ആണ്. മിസ്റ്റർ ജെയ് ഹാംബ്രിഡ്ജിന്റെ ഗ്രീക്ക് വെയ്സിന്റെ വിശകലനത്തിലൂടെ ഈ സിദ്ധാന്തം സ്ഥിരീകരിക്കപ്പെടുന്നതായി റീഡ് അവകാശപ്പെടുന്നു. ഗ്രീക്ക് വെയ്സസ് ജിയോമെട്രിക്കൽ ലോസുമായി പൊരുത്തപ്പെടുന്നു. അതിനാൽ
അവയുടെ പൂർണ്ണത വളരെ തണുത്തതും നിർജീവവുമാണ്. സാധാരണ ജിയോമെട്രിക്കൽ ഹാർമണിയിൽ നിന്നുള്ള മാറ്റത്തെയോ അനുപാതങ്ങളെ അവഗണിക്കുന്നതിനെയോ ഡിസ്റ്റോറേഷൻ എന്ന് വിളിക്കുന്നു. ഇറ്റാലിയൻ നവോത്ഥാനത്തിന് മുമ്പുള്ള ഗ്രീക്ക് ക്ലാസിക്കൽ ശില്പം ആദർശത്തിന്റെ താൽപ്പര്യത്താൽ വികലമാക്കപ്പെട്ടിരുന്നു. നെറ്റിയുടെയും മൂക്കിന്റെയും വര യഥാർത്ഥത്തിൽ ഒരിക്കലും നേരെയായിരുന്നില്ല. അവ അഫ്രഡേറ്റ് ഓഫ് മെലോസിനെ റിപ്രസെന്റ് ചെയ്യുന്നു. എന്നിരുന്നാലും വികലതയുടെ വിവിധ തലങ്ങളുണ്ട്. കലയിൽ പ്രകൃതി ക്ഷോഭിക്കുമ്പോൾ മാത്രമാണ് പ്രശ്നമുണ്ടാകുന്നത്. നിർദോഷമായ അനുകരണത്തിലെ എല്ലാ മാറ്റങ്ങളും നിശ്ചയിക്കപ്പെട്ടതാകുന്നു. അവ രൂപപ്പെടുത്താനുള്ള കലാകാരന്റെ ഇച്ഛ, സന്തുലിതമോ ഏകീകൃതമോ ആയ പാറ്റേണുകൾ, ആഗ്രഹങ്ങൾ എന്നിവയാൽ അവനത് ചെയ്യാൻ പ്രേരിതനാകുന്നു. ഔപചാരിക പാറ്റേണുകളിൽ സ്വയം എക്സ്പ്രസ് ചെയ്യാൻ ഒരു കലാകാരനെ നയിക്കുന്ന സ്വതസിദ്ധമായ കഴിവുകൾ അവ്യക്തമാണ്. അതേസമയം പാറ്റേൺ മാത്രമായി ഒരു കലാസൃഷ്ടി സൃഷ്ടിക്കപ്പെടുന്നില്ല. ഒരു കലാസൃഷ്ടി എപ്പോഴും ഏതെങ്കിലും തരത്തിലുള്ള പാറ്റേൺ ഉൾക്കൊള്ളുന്നുണ്ടെങ്കിലും ആ പാറ്റേണുകൾ കലാസൃഷ്ടികളായിരിക്കണമെന്നില്ല. ഒരു കലാകാരനിൽ നിന്ന് വ്യക്തിപരമായ ചില ഘടകങ്ങൾ അല്ലെങ്കിൽ ഒരു പ്രത്യേക സെൻസിബിലിറ്റി പ്രതീക്ഷിക്കുന്നു. അവൻ യഥാർത്ഥമായ എന്തെങ്കിലും ഒന്ന് വെളിപ്പെടുത്തണം. അതായത് ലോകത്തെക്കുറിച്ചുള്ള അതുല്യവും സ്വീകാര്യവുമായ ഒരു കാഴ്ചപ്പാട്. ഒരു കലാകാരൻ സെൻസിബിലിറ്റിയിൽ നിന്ന് ധാർമ്മിക രോഷത്തിലേക്കോ മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള ഇമോഷനിലേക്കോ കടക്കുമ്പോൾ കലാസൃഷ്ടി ഒരു പരിധിവരെ അശുദ്ധമാകുന്നു. ഒരു കലാസൃഷ്ടിയുടെ രൂപം എന്നത് അതിന്റെ ആകൃതി, അതിന്റെ ഭാഗങ്ങളുടെ ക്രമീകരണം, അതിന്റെ ദൃശ്യവൽക്കരണം എന്നിവയാണ്. ഇത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രത്യേക രൂപമാണ്. മാത്രമല്ല, അത് ഏതെങ്കിലും തരത്തിൽ നമ്മെ ബാധിക്കുന്ന ഒരു രൂപമാണ്. ഇത് റെഗുലാരിറ്റിയെയോ അല്ലെങ്കിൽ സിമിട്രിയെയോ സൂചിപ്പിക്കുന്നില്ല. നാം ചിന്തിക്കുമ്പോൾ അത് നമ്മെ നയിക്കുന്ന ഒന്നായിരിക്കണം. മഹാനായ ജാപ്പനീസ് കലാകാരനായ കതുസ്ക ഹൊസയുടെ ഒരു ചിത്രം ഉദാഹരണമായി റീഡ് നൽകുന്നു. കലയുടെ സ്വാധീനം വ്യത്യസ്ത ആളുകളിൽ വ്യത്യസ്തമാണെന്ന് റീഡ് അവകാശപ്പെടുന്നു. ആൻഫുലങ് എന്ന സിദ്ധാന്തം മുന്നോട്ടുവച്ചത് സൗന്ദര്യ ശാസ്ത്രത്തിലെ ഏറ്റവും മികച്ച എഴുത്തുകാരിൽ ഒരാളായ തിയോഡാ ലിബ്സ് ആണ്. ആൻഫുലങ് എന്ന വാക്ക് എംപതി എന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നു. അതിനർത്ഥം അനുഭവിക്കുക എന്നാണ്. നമ്മൾ എപ്പോൾ ഒരു കലാസൃഷ്ടിയെക്കുറിച്ച് ചിന്തിക്കുന്നുവോ അപ്പോൾ നാം സ്വയം ആ കലാസൃഷ്ടിയുടെ രൂപത്തിലേക്ക് പ്രൊജക്റ്റ് ചെയ്യുന്നു. നമ്മുടെ ഫീലിംഗ്സ് നിർണ്ണയിക്കുന്നത് അവിടെ നാം കണ്ടെത്തുന്ന അളവുകൾക്കനുസരിച്ചാണ്. ആ അനുഭവം നമ്മൾ നിരീക്ഷിക്കുന്ന കലാസൃഷ്ടിയിൽ മാത്രം ഒതുങ്ങണമെന്നില്ല. സ്വാഭാവികമായും നാം നിരീക്ഷിക്കുന്ന ഏതൊരു വസ്തുവിലും നമുക്കത് സ്വയം അനുഭവപ്പെടാം. ഒരു ജാപ്പനീസ് പ്രിന്റിനെ ഉദാഹരണമായി റീഡ് പറയുന്നു. അതായത്, ഒരു അപകടത്തിൽപ്പെട്ട ബോട്ടിലെ ആളുകൾ നമ്മുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയേക്കാം. അവരുടെ അപകടത്തിൽ നമുക്ക് അവരോട് സഹതാപം തോന്നണം. ആ ജാപ്പനീസ് പ്രിന്റിനെ ഒരു കലാസൃഷ്ടിയായി പരിഗണിക്കുമ്പോൾ നമ്മുടെ ഫീലിംഗ്സ് ഭീകരമായ തിരമാലകളാൽ തൂത്തുവാരപ്പെടുന്നു. ഈ സിദ്ധാന്തം ഔപചാരിക കലയ്ക്ക് മാത്രമേ ബാധകമാകൂവെന്നും നിറങ്ങളോടുള്ള നമ്മുടെ സൗന്ദര്യാത്മക പ്രതികരണങ്ങളെ ഉൾക്കൊള്ളുന്നില്ലെന്നും ചിലപ്പോഴൊക്കെ അവകാശപ്പെടാറുണ്ട്. ഇറ്റാലിയൻ ആകാശത്തിന്റെ നീല നിറമോ സൂര്യാസ്തമയത്തിന്റെ തിളക്കമോ നമ്മെ ചലിപ്പിച്ചേക്കാം. എന്നാൽ ഈ വസ്തുക്കൾക്ക് നമ്മുടെ ഫീലിംഗ്സുകളിൽ പ്രവേശിക്കാൻ കഴിയുന്ന രൂപമില്ല. രണ്ടോ അതിലധികമോ നിറങ്ങളുടെ സംയോജനം നല്ലൊരു ബന്ധം സൃഷ്ടിക്കുന്നു. അങ്ങനെ എല്ലാ കലകളും ഔപചാരിക ബന്ധങ്ങളുടെ വികാസമാണെന്നും അതിനാൽ കലാരൂപമുണ്ടെങ്കിൽ അവിടെ സഹാനുഭൂതി ഉണ്ടാകുമെന്നും റീഡ് അവകാശപ്പെടുന്നു. മൺപാത്ര നിർമ്മാണം ഏറ്റവും സിംപ്ലസ്റ്റും എന്നാൽ അതിന്റെ അമൂർത്തത കാരണം വളരെ ബുദ്ധിമുട്ടും നേരിടുന്ന ഒരു കലയാണ്. ഇത് കലകളിൽ ആദ്യത്തേതാകുന്നു. ആദ്യകാല പാത്രങ്ങൾ ക്രൂഡ് ക്ലേ ഉപയോഗിച്ച് കൈകൊണ്ട് ഉണ്ടാക്കിയെടുത്തവ ആയിരുന്നു. മനുഷ്യന് എഴുതാൻ കഴിയുന്നതിന് മുൻപ് തന്നെ, ഒരു സാഹിത്യമോ മതമോ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ അവനിൽ ഈ കല ഉണ്ടായിരുന്നു. അന്ന് ഉണ്ടാക്കിയ പാത്രങ്ങൾക്ക് അവയുടെ ഉണ്ടാക്കപ്പെട്ട രൂപത്തിൽ നമ്മെ ഇപ്പോഴും ചിന്തിപ്പിക്കാൻ കഴിയും. തീയുടെയും ചക്രങ്ങളുടെയും വ്യത്യസ്ത കണ്ടെത്തലുകളുടെ പിന്തുണയോടെ ഈ കല അതിന്റെ എളിയ ഉത്ഭവത്തിൽ നിന്ന് പരിണമിച്ചു. ഒരു ഗ്രീക്ക് പാത്രം എല്ലാ ക്ലാസിക്കൽ ഐക്യത്തിന്റെയും ചിഹ്നമാണ്. ചൈനീസ് പാത്രം മറ്റു സംസ്കാരങ്ങളുടെയും
മറ്റ് സാങ്കേതികകളുടെയും അടിച്ചേൽപ്പിക്കപ്പെട്ട സ്വാധീനത്തിൽ നിന്ന് സ്വയം മോചിതമാവുകയും പരിവർത്തനമായ ഐക്യം കൈവരിക്കുകയും ചെയ്തു. ഗ്രീസിന്റെയും ചൈനയുടെയും കലയെ പ്രതിനിധീകരിക്കുന്ന നല്ലതരം മൺപാത്രങ്ങൾക്ക് മറ്റ് രാജ്യങ്ങളിൽ അവരുടേതായ ഒരു സ്വീകാര്യത കിട്ടാറുണ്ട്. ഒരു അനുകരണവും ഇല്ലാത്ത ശുദ്ധമായ ഒരു കലയാണ് മൺപാത്ര നിർമ്മാണം. അങ്ങനെ ആ അമൂർത്തമായ സത്തയിൽ പോട്ടറി ഒരു പ്ലാസ്റ്റിക് ആർട്ടായി മാറുന്നു. മഹത്തായ സ്കൂളുകളുടെ ഏറ്റവും മികച്ച ചിത്രങ്ങളെല്ലാം ഛായാചിത്രങ്ങൾ അഥവാ പോർട്രേറ്റ്സുകളാണ് എന്ന റസ്കിൻ ബോണ്ടിന്റെ വാക്കുകൾ റീഡ് ഇവിടെ എടുത്തു പറയുന്നു. അത്തരം കാലഘട്ടങ്ങളിൽ മനുഷ്യനാണ് എല്ലാറ്റിന്റെയും അളവുകോൾ. അവന്റെ സ്വന്തം ചൈതന്യത്തെക്കുറിച്ചുള്ള അവബോധത്തിന് സംഭാവന നൽകുന്നതിനാണ് എല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. കല മനുഷ്യന്റെ സ്വന്തം മാനവികതയ്ക്കുള്ള ആദരവാണ്. ഒരു ഛായാചിത്രത്തിന്റെ ഉയർച്ച ഒരു നോവലിന്റെ ഉയർച്ചയുമായി വളരെ കൃത്യമായി യോജിക്കുന്നു. ആദ്യ ചിത്രകലയിലെ ഛായാചിത്രം ഒരു ഫ്ലാറ്റ് പ്രൊഫൈൽ ആയിരുന്നതുപോലെ ആദ്യകാല ഇറ്റാലിയൻ നോവലിലെ കഥാപാത്രത്തിന്റെ തീവ്രതയെ ഒരു പരിധിവരെ പരിമിതപ്പെടുത്തിയിരുന്നു. ഇതൊക്കെയാണെങ്കിലും 15-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ പോർട്രേറ്റ് പെയിന്റിങ്ങുകൾ അക്കാലത്തെ നോവലുകൾക്ക് ഇല്ലാതിരുന്ന മനഃശാസ്ത്രപരമായ സൂക്ഷ്മതയും കൃത്യതയും കൈവരിച്ചു. ഹ്യൂമനിസ്റ്റിക് സെൻസിൽ അഥവാ മാനുഷിക അർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു നല്ല ഛായാചിത്രം ഒരു വ്യക്തിയുടെ സ്വഭാവത്തിന്റെ വിശ്വസ്ത ചിത്രീകരണമായി നിർവചിക്കാം. ഒരു പ്ലാസ്റ്റിക് മീഡിയത്തിലൂടെ തന്റെ കലയിലെ മൂർത്തീഭാവത്തെ തന്റേതായ കരവിരുതിലൂടെയും കഴിവിലൂടെയും ഒരു കലാകാരൻ സാധ്യമാക്കിയെടുക്കുന്നു. പ്ലാസ്റ്റിക് കലകളായി കണക്കാക്കുന്നത് വിഷ്വൽ ആർട്സുകളായ ഡ്രോയിങ്, പെയിന്റിംഗ്, സ്കൾപ്ചർ, ഫിലിം, ഫോട്ടോഗ്രാഫി എക്സെട്ര എന്നിവയാണ്. ഇത്തരമൊരു മനഃശാസ്ത്രപരമായ ഛായാചിത്രത്തിന്റെ മതിപ്പിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ത്രിൽ സൗന്ദര്യാത്മകമായിരിക്കണമെന്നില്ല എന്ന് റീഡ് അഭിപ്രായപ്പെടുന്നു. കലാസൃഷ്ടിയായ ഒരു പോർട്രേറ്റിൽ നിന്ന് മനഃശാസ്ത്രപരമായ ഒരു രേഖയായ പോർട്രേറ്റിനെ വേർതിരിക്കുന്നത് സൗന്ദര്യാത്മക മൂല്യങ്ങളാണ്. അത് എല്ലാ കലാസൃഷ്ടിയുടെയും ഘടനാപരമായ വ്യവസ്ഥയാണ്. ആ അർത്ഥത്തിൽ ഒരു ഛായാചിത്രം അതിന്റെ മുഖവിലയ്ക്ക് നിശ്ചല ദൃശ്യമായി അംഗീകരിക്കപ്പെട്ടേക്കാം. കൂടാതെ ഹാൾസിന്റെ ലാഫിംഗ് കവലിയാറിന്റെ സവിശേഷതകളും അതിനെ അലങ്കരിക്കുന്ന മനോഹരമായ ലേസും തമ്മിൽ വേർതിരിച്ചറിയേണ്ട ആവശ്യമില്ല. എന്നാൽ യഥാർത്ഥത്തിൽ റീഡ് അത്തരമൊരു വേർതിരിവ് ഉണ്ടാക്കുന്നു. അത് റീഡ് ഇതിനകം സൂചിപ്പിച്ച മനഃശാസ്ത്രപരമായ താല്പര്യത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ഇതിനെ സൈക്കോളജിക്കൽ ഇൻട്രസ്റ്റ് എന്ന് വിളിക്കാം. ഷേക്സ്പിയറിന്റെ മഹത്തായ നാടകങ്ങളിലെ കഥാപാത്രങ്ങൾ കേവലം വ്യക്തിഗത കഥാപാത്രങ്ങളല്ല. ഷേക്സ്പിയറിന്റെ നാടകങ്ങളിലെ നായകന്മാരിൽ നിന്ന് ഊർജ്ജസ്വലതയുടെ ഇന്ദ്രിയ പ്രതീതി മാത്രമല്ല, ഇന്ദ്രിയാനുഭൂതിയിൽ നിന്നുള്ള ഭാവനാപരമായ ഒരു ബോധം കൂടി ലഭിക്കുന്നു എന്ന് റീഡ് പറയുന്നു. ഒരു കലാകാരന്റെ ബുദ്ധി വിശാലമാണ്. അയാൾ ഒരു വസ്തുവിനെ കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ മാത്രമല്ല, തൊട്ടുമുമ്പിലുള്ള ആ വസ്തുവിൽ അതിന്റെ സാർവത്രികമായ എല്ലാ തലങ്ങളും അയാൾ കാണുന്നു. അതായത് ഒന്നിൽ തന്നെ അയാൾ പല കാഴ്ചകൾ കാണുന്നു. എന്നാൽ പ്ലാസ്റ്റിക് ആർട്ടുകൾ കണ്ണുകളിലൂടെ വരുന്ന ഫീലിംഗ്സിനെ പ്രകടിപ്പിക്കുന്ന വിഷ്വൽ ആർട്സ് ആണെന്ന് ഉറപ്പിച്ച് പറയാനാകില്ല. നമുക്ക് ആശയങ്ങൾ ഉണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല മാധ്യമം ഭാഷ തന്നെയാണ്. താങ്ക് യു.